അന്ന, ഈ പെട്ടികൾ തീരില്ലേ? എനിക്ക് വയ്യ, എന്റെ നടു ഒടിഞ്ഞു. ഒന്ന് ക്ഷമിക്ക് ജോണി, ഇതും കൂടെ ഉള്ളൂ. ഈ വീട് കാണാൻ നല്ല ഭംഗിയല്ലേ? എന്റെ പൊന്നോ, കറണ്ട് പോയോ ജോണി? നീ എവിടെയാ? പേടിക്കാതെ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഫോൺ ടോർച്ച് ഓൺ ചെയ്യാം. ജോണി, നീ അത് കേട്ടോ? മുകളിൽ ആരോ. ചുമ്മാതിരി അന്ന, പഴയ വീടിന്റെ ശബ്ദമാവും. അല്ല, അതാരോ നടക്കുന്നതാ. എനിക്ക് പേടിയാവുന്നു. ഇവിടെ ആരുമില്ലല്ലോ. പിന്നെ ആ കാറ്റ്. ജോണി, എന്നെ രക്ഷിക്ക്. ജോണി! അന്ന, ഞാൻ വരുന്നു.